കാരണം കുറ്റകൃത്യത്തിൽ ചെയ്യുന്ന പോലെ പിന്നെ അദ്ദേഹം പറഞ്ഞ പഴയ ചരിത്രമൊക്കെ അതൊക്കെ ഒരുപാട് പറയാനുണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല അങ്ങനെയെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ 60 വർഷമായി ഒരു ബാലകൃഷ്ണപിള്ള ഒഴിച്ച് ഒരു രാഷ്ട്രീയ നേതാവും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഒരു തെറ്റും ചെയ്തില്ല കാരണം ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല ഇപ്പം ഇദ്ദേഹത്തിന് അതിനേക്കാൾ കൂടുതൽ ധൈര്യമുണ്ട് പേപ്പറൊക്കെ എവിടെയോ പോയി പേപ്പറില്ല അതിന് രേഖയില്ല എവിടെയോ കാണാനില്ല റവന്യൂ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ ഇദ്ദേഹം പറയുന്നപ്പോൾ തഹസിൽദാർ 2011 കൊടുത്ത റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണെന്ന് കാണാനില്ല തഹസിൽ അതിൻ്റെ കോപ്പി നാട്ടുകാരുടെ കയ്യിലുണ്ട് പക്ഷേ ഓഫീസിലില്ല ഞാൻ പറഞ്ഞു വന്നത് അത്രയ്ക്കും അധികാരം ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾ അധികാരത്തിലിരുന്നു കൊണ്ട് ഇത്തരത്തിലൊരു അന്വേഷണം നേരിടുക എന്ന് പറയുന്നത് അതിലൊരു വലിയ ചതിയുണ്ട് അത് നിയമത്തിൻ്റെ ലംഘനമാണ് അതാണ് ഞാൻ ലളിതകുമാരി കേസിൽ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് പറഞ്ഞത് അവിടെ കൃത്യമായി സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട് കാരണം ഇത് അദ്ദേഹം പറഞ്ഞു എന്തോ ഒരു ത്യാഗം മന്ത്രിസ്ഥാനം പോകുന്ന ഒരു ത്യാഗമൊന്നുമല്ല കാരണം നിങ്ങൾ സംശയത്തിന് അതീതനാണെങ്കിൽ മാത്രമേ ആ സ്ഥാനത്തിരിക്കാവൂ കുറ്റം തെളിയുന്നവരെയല്ല പിന്നെ അദ്ദേഹത്തിൻ്റെ ധൈര്യം മുഖ്യമന്ത്രി പറയില്ല എന്നുള്ളത് എന്താ ധൈര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര ദിവസം നീളുന്നുവോ അത്രത്തോളം മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയമായി നഷ്ടമുണ്ടാകും വേറെ ലാഭമുണ്ടോയെന്ന് എനിക്കറിയില്ല രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് വലിയ അഴിമതി വിരുദ്ധ മുഖച്ഛായ ഓരോ ദിവസമായി താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോഴും മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കേണ്ടെന്നുള്ളൂ അദ്ദേഹം വേറെ എവിടെയും പോകണം നമ്മൾ പറഞ്ഞില്ല മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആളുകളല്ലേ അന്വേഷിക്കണേ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഇപ്പം തന്നെ കളക്ടർ ഭാഗികമായ റിപ്പോർട്ട് ഇപ്പോൾ മഞ്ജുഷ പറഞ്ഞ കാര്യമുണ്ടല്ലോ ആ ഉപഗ്രഹ സർവേ മാത്രം വെച്ചാൽ അത് കളക്ടറയിൽ മാത്രമൊന്നുമല്ല ഞങ്ങളുടെയിലും ഉണ്ട് ഉപഗ്രഹ സർവേ റിപ്പോർട്ട് അത് ആർക്കും എടുക്കാവുന്ന സാധനമാണ് ഉപഗ്രഹം എടുത്താൽ 2008 മുതൽ ഇങ്ങോട്ട് നിരവധി നികത്തലുകൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ് അത് മാത്രം മതി ഞാൻ അദ്ദേഹം തന്നെ പറഞ്ഞു 4 സെൻറ്റെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ അപ്പൊഴിയണം 4 സെൻറ്റെന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ഞാൻ കയ്യേറിയിട്ടുണ്ടെങ്കിൽ പൊതുഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ സംബന്ധിച്ച അത് മാത്രം എടുത്താൽ തന്നെ അദ്ദേഹം ഇപ്പൊ മന്ത്രിസഭ ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിന് ഈ 4 സെൻറ്റിന്റെ കാര്യം ഒരു തരത്തിലും 4 സെൻറ്റിന്റെ കാര്യം അദ്ദേഹത്തിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല മറ്റുള്ളവയിൽ ചിലപ്പോൾ രേഖകൾ കാണാതായതിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടിയേക്കാം അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കുവാനുള്ള സമയവും കിട്ടിയേക്കാം പക്ഷേ ഈ 4 സെൻറ്റിന്റെ കാര്യം അദ്ദേഹം സംബന്ധിച്ചതാണ് ശ്രീ സാംജി പഴയപറമ്പിൽ നേരത്തെ ശ്രീ ആലിക്കോയ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇത് NCP യുടെ പൊതു നിലപാടാണോ തോമസ് ചാണ്ടിക്ക് പൂർണ്ണമായ പിന്തുണ NCP യുടെ സംസ്ഥാന നേതൃത്വം നൽകുന്നുണ്ടോ സംസ്ഥാന ഭാരവാഹികളെല്ലാം അദ്ദേഹത്തോടൊപ്പമാണോ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെല്ലാം ഒരേ സ്വരത്തിലാണോ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്നത് അതുപോലെ തന്നെ താങ്കൾ യുവജന വിഭാഗത്തിൻ്റെ സെക്രട്ടറി ആണല്ലോ താങ്കളും ഇതേ നിലപാടാണോ ആലിക്കോയുടെ അതേ നിലപാട് തന്നെയാണോ ഉള്ളത് NCP യുടെ രീതി അനുസരിച്ച് AK ശശീന്ദ്രൻ്റെ പേരിൽ ഒരു ആരോപണം വന്നു ഉച്ചയായപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചു NCP എന്ന ഉഴൂർ വിജയൻ്റെ ഭാഷയിൽ നേരുള്ള കോൺഗ്രസ് പാർട്ടി എന്നാണ് അതുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് തോമസ് ചാണ്ടി രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം NCP യുടെ എല്ലാ നേതാക്കന്മാരുടെയും അഭിപ്രായം ഭൂരിപക്ഷം ആൾക്കാരും അഭിപ്രായപ്പെടുന്നത് അദ്ദേഹം രാജിവെച്ച് ഈ അന്വേഷണം നേരിടണമെന്നുള്ളതാണ് ചില ആളുകൾ അദ്ദേഹത്തോട് കൂറുള്ള ചില ആളുകൾ അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ല അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഞങ്ങളുടെ യുവജന വിഭാഗവും NCP യുടെ ഒരു പൂർണ്ണ ബന്ധോ കൂടുതൽ ആൾക്കാരും അദ്ദേഹം രാജിവെച്ച് അന്വേഷണം നേരിടണം ശ്രീ സാംജി പഴയപറമ്പിൽ ഇവിടെ ആലിക്കോയ പറഞ്ഞു അന്വേഷണം തീരുന്നതുവരെ എന്തിന് അദ്ദേഹം മാറി നിൽക്കണം എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയും പിന്തുണ നൽകുന്നു തോമസ് ചാണ്ടിക്ക് ഈ അന്വേഷണം തീരുന്നതുവരെ എന്തിന് മാറി നിൽക്കണം ഈ നിലപാട് എന്തുകൊണ്ട് എടുക്കുവാൻ കഴിയുന്നില്ല അതായത് ഇത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ചോദ്യം ചെയ്യേണ്ടത് താഴേക്കടയിലെ ആളുകളാണ് ഇത്ര ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആ സ്ഥാനത്ത് മാറിയെങ്കിൽ മാത്രമേ മറ്റുള്ള ഈ ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങൾക്ക് ഒരു ശക്തി ഉണ്ടാവുകയുള്ളൂ അദ്ദേഹം മാറി ഇന്ന് അന്വേഷണം നേരിടണം ഇത് പാർട്ടിയിലെ 2 വിഭാഗം അത് പ്രകടമാണല്ലോ ഇപ്പോൾ ശശീന്ദ്രൻ്റെ പക്ഷത്തുള്ളവരും തോമസ് ചാണ്ടിയുടെ പക്ഷത്തുള്ളവരും ഈ 2 പക്ഷങ്ങൾ തമ്മിലുള്ള വിഭാഗീയതയല്ലേ പ്രകടമാകുന്നത് പക്ഷേ ദേശീയ നേതൃത്വം തോമസ് ചാണ്ടിക്കൊപ്പമാണ് ഒരു രാജി എന്തായാലും ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്നും തോമസ് ചാണ്ടിയോട് ആവശ്യപ്പെടില്ല എന്ന കാര്യം ഉറപ്പാണല്ലോ അതുപോലെ തന്നെ ഉഴവൂർ വിജയൻ അന്തരിച്ച ശേഷം ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റിൻ്റെ താൽക്കാലിക ചുമതലയുള്ളത് പീതാംബരൻ മാസ്റ്റർക്കാണ് അദ്ദേഹവും തോമസ് ചാണ്ടിയെ പിന്താങ്ങുന്ന ആളാണ് അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ശബ്ദം വെറുതെയാകുന്ന കാഴ്ചയല്ലേ ഇപ്പോൾ ഉള്ളത് ഒരു സംസ്ഥാന കമ്മിറ്റി വിളിക്കാൻ പോലും കഴിയുന്നില്ല NCP യുടെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായി ഈ മന്ത്രി മാറി നിൽക്കട്ടെ എന്ന് പറയുവാനുള്ള ധൈര്യം ഉണ്ടാവുകയില്ല എന്ന് LDFനും അറിയാം
അതുകൊണ്ട് തന്നെയാണ് എൻ സി പിയിൽ നിന്നുള്ള ഒരു ആവശ്യത്തിന് അവർ കാക്കുന്നുമില്ല. അത് അത് സത്യമാണ്. കാരണം ഉഴവൂർ വിജയൻ്റെ മരണത്തിന് ശേഷം ഒരു കമ്മിറ്റി പോലും നടന്നിട്ടില്ല. ചില ആളുകൾ അദ്ദേഹത്തോടൊപ്പം കൂടി നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ട എന്നുള്ള പക്ഷത്ത് തന്നെയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ദേശീയ നേതൃത്വവും അദ്ദേഹം രാജിവെക്കണമെന്ന് വിശ്വം ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ സി പിക്ക് ഇന്ത്യയിൽ ആകെയുള്ള ഒരു മന്ത്രിയാണ് തോമസ് ചാണ്ടി. അദ്ദേഹം മാറിക്കഴിഞ്ഞാൽ എൻ സി പിക്ക് ഒരു മന്ത്രി ഉണ്ടായിരിക്കില്ല, ഇന്ത്യയിൽ ഇല്ല. അപ്പം അദ്ദേഹം മാറുന്ന പാർട്ടി നേതൃത്വം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ശശീന്ദ്രൻ വിഭാഗം ഒരു തോമസ് ചാണ്ടി വിഭാഗം ഒരു വിഭാഗം ഇല്ല. കാരണം ഇതിൽ സത്യസന്ധമായി നിൽക്കുന്ന എൻ സി പി പ്രവർത്തകർ, അതായത് യഥാർത്ഥ എൻ സി പി പ്രവർത്തകർ ഒരിക്കലും ഈ അഴിമതി കൂട്ടു നിൽക്കുന്നവരല്ല. ശ്രീ ആലിക്കോയ, എൻ സി പി തോമസ് ചാണ്ടി മാറി നിൽക്കണമെന്നാണ്. ശ്രീ ആലിക്കോയ, എൻ സി പിയിൽ ഒരേ ശബ്ദം ഇല്ലല്ലോ ഈ തോമസ് ചാണ്ടിയുടെ കാര്യത്തിൽ. ഇപ്പോൾ 14 ജില്ലാ പ്രസിഡന്റുമാരിൽ പോലും 8 പേരും തോമസ് ചാണ്ടിക്കെതിരെയാണ് എന്നാണ്. അവർ ദേശീയ നേതൃത്വത്തിന് കത്തയക്കാൻ വേണ്ടി ഒപ്പുശേഖരണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ശബ്ദങ്ങൾ മാത്രമല്ലേ തോമസ് ചാണ്ടിക്ക് അനുകൂലമായിട്ടുള്ളൂ, പക്ഷേ അത് പ്രബലമാണ്. ദേശീയ നേതൃത്വത്തിന് പിന്തുണയും അദ്ദേഹത്തിനുണ്ട്. ഇതുകൊണ്ട് മാത്രമല്ലേ അദ്ദേഹത്തിന് തുടരാൻ കഴിയുന്നത്? ഒരു കാര്യം അതിനു മുമ്പ് ഞാൻ പറഞ്ഞോട്ടെ. നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത സുഹൃത്ത് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു മന്ത്രിയുടെ കീഴിൽ ഒരു കലക്ടർ അന്വേഷണം നടത്തിയാൽ എങ്ങനെയാണ് പുറത്തു വരിക എന്ന്. അതേ ആൾ തന്നെയാണ് പറയുന്നത് കലക്ടർ മന്ത്രിക്കെതിരായിക്കൊണ്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്നും. എന്തൊരു വൈരുദ്ധ്യമാണിത്! ഒരു കലക്ടറുടെ കീഴിൽ, മന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കലക്ടറിൽ നിന്ന് എങ്ങനെയാണ് ഒരു സത്യസന്ധമായ റിപ്പോർട്ട് വരിക എന്നൊരു ഭാഗത്ത് ചോദിക്കുക. മറുഭാഗത്ത് ഇതേ കലക്ടർ തന്നെ മന്ത്രിക്കെതിരായിക്കൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു എന്നും പറയുന്നതിൻ്റെ വൈരുദ്ധ്യം താങ്കൾ ഒന്ന് അന്വേഷിക്കൂ. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ കലക്ടർ റിപ്പോർട്ട് ശരിയാണെന്ന് പറയട്ടെ, അല്ലെങ്കിൽ തെറ്റാന്ന് പറയട്ടെ. ശ്രീ ആലിക്കോയ, സി ആർ നീലകണ്ഠൻ പറയട്ടെ, അദ്ദേഹത്തിന് അതിന് മറുപടി. ഒരു മിനിറ്റ്, ഞാനാണ് ആ സ്ഥലം നികത്തിയെങ്കിൽ കളക്ടർ എന്താ ചെയ്യാ? എന്റെ അല്ലെങ്കിൽ ആലിക്കോയുടെ ഭൂമിയാണ് ഇതിങ്ങനെ നികത്തുന്ന കളക്ടർ കണ്ടെങ്കിൽ അത് മന്ത്രി, അത് റവന്യൂ മന്ത്രിക്ക് അയക്കുകയാണോ ചെയ്യുക, അതോ എനിക്കെതിരെ നടപടി എടുക്കുകയാണോ ചെയ്യുക? എന്താ ഇപ്പൊ നടപടി എടുക്കാത്തത്? ഇതിന് കളക്ടർക്ക് ആരോടും ചോദിക്കണ്ട, കളക്ടർക്ക് നേരിട്ട് നടപടി എടുക്കാവുന്ന കാര്യമാണ്. എന്തിനാണ് മന്ത്രിക്ക് റിപ്പോർട്ട് പോണത്? ഇദ്ദേഹം മന്ത്രിയായതുകൊണ്ടാണ്. ഒരു സാധാരണ പൗരന് കിട്ടാത്ത പ്രൊട്ടക്ഷൻ ഇദ്ദേഹത്തിന് കിട്ടുന്നു, അതന്നെയാ നമ്മുടെ വാദം. ഞാനാണോ ആലിക്കോയോ കുട്ടനാട്ടിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്? താങ്കൾ ഒരു വശത്ത് പറയുക, കലക്ടറുടെ മന്ത്രിയുടെ കീഴിൽ കിടക്കുന്ന കലക്ടർ എങ്ങനെയാണ് ധൈര്യപൂർവ്വം റിപ്പോർട്ട് കൊടുക്കുക എന്ന്. മറുഭാഗത്ത് താങ്കൾ പറയുക കലക്ടറുടെ റിപ്പോർട്ട് മന്ത്രിക്കെതിരായിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നും പറയുക. ആ വൈരുദ്ധ്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അല്ല, വൈരുദ്ധ്യം വളരെ ക്ലിയർ ആണ്. ഒന്ന് പറയൂ, നിങ്ങൾ രണ്ടും പറയല്ലേ. മന്ത്രിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്ന കലക്ടർ എന്നൊരു ഭാഗത്ത് പറയുക, മറുഭാഗത്ത് നിങ്ങൾ പറയുക അല്ലല്ലോ അത് ശരിയല്ല. ഏതെങ്കിലും ഒന്ന് പറഞ്ഞോളൂ, സത്യസന്ധമായി പറഞ്ഞോളൂ. ഇത്ര പിന്നിത്തം പറയല്ലേ ഞാൻ പറയുന്നു. അങ്ങനെ ഒന്ന് പറയലോ ചോദിച്ചത്, താങ്കൾ വിഡ്ഢിത്തം പറഞ്ഞതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്. നിങ്ങളൊരു കൊള്ളക്കാരന് വേണ്ടി വാദിക്കുമ്പോ ഇവിടെ പ്രശ്നം മന്ത്രിക്കെതിരായിക്കൊണ്ട് കലക്ടർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഇപ്പോൾ എങ്ങനെയാണ് കലക്ടർ ധൈര്യപ്പെടുക? എന്നിട്ടും കളക്ടർ കൊടുത്തിട്ടും മന്ത്രി സംരക്ഷിക്കപ്പെടുകയാണ്. ശ്രീ ആലിക്കോയ, അല്ലല്ല ജില്ലാ കളക്ടർ, അല്ലല്ല ജില്ലാ കളക്ടർ ധൈര്യപൂർവ്വം തന്നെയാണ് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അത് ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോട് കൂടിയാണ്. അല്ലല്ല ഉപഗ്രഹ, അല്ലല്ല ഞാൻ ഇടപെടുകയാണ്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ റവന്യൂ രേഖകൾ പരിശോധിച്ചുകൊണ്ട്. ശ്രീ ആലിക്കോയ, ഞാൻ പറയട്ടെ റവന്യൂ രേഖകൾ സഹിതം റവന്യൂ രേഖകൾ പരിശോധിച്ച്
നേരിട്ട് അവിടെ പോയി പരിശോധന നടത്തി ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെയുള്ള റിപ്പോർട്ട് തന്നെയാണ് ജില്ലാ കളക്ടർ തയ്യാറാക്കിയത്. ജില്ലാ കളക്ടർക്ക് ആ റിപ്പോർട്ട് റവന്യൂ മന്ത്രിക്ക് കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ തലസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്, മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം സി ആർ നീലകണ്ഠൻ ഉദ്ദേശിച്ചത് ഇനി അങ്ങോട്ട് ഈ അന്വേഷണം എങ്ങനെ പോകുമെന്നാണ്. ഇവിടെ വേണമെങ്കിൽ ഈ ഹിയറിംഗ് നടത്തുവാനുള്ള അനുവാദം കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ശ്രീ സി ആർ നീലകണ്ഠൻ? ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് നൽകാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇടപെടൽ ഇനി അങ്ങോട്ടുണ്ടാകുമെന്ന സംശയമാണ് സി ആർ ഉന്നയിക്കുന്നത്. ഈ മന്ത്രി ഈ സ്ഥാനത്ത് തുടരുകയാണെങ്കിൽ അതാണ് സി ആർ ഉന്നയിക്കുന്ന വിഷയം ശ്രീ ആലിക്കോയ. അതല്ലാതെ ജില്ലാ കളക്ടർ പേടി കൊണ്ട് റിപ്പോർട്ട് നൽകില്ല എന്നതല്ല. അവിടെ ഒരു വൈരുദ്ധ്യമില്ല. എന്ത് വൈരുദ്ധ്യമാണ് അവിടെ ഉള്ളത്? എന്ത് വൈരുദ്ധ്യമാണ്? ബഹുമാനത്തോട് കൂടി തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ശ്രീ ആലിക്കോയ. അടുത്ത വിഷയം ഇപ്പോൾ ശ്രീ സാംജി പഴയപറമ്പിൽ ഉന്നയിച്ച കാര്യം തോമസ് ചാണ്ടി രാജിവെക്കണം എന്ന നിലപാടാണ് പാർട്ടിയിൽ ഭൂരിഭാഗം ആളുകൾക്ക് ഉള്ളത്. അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമില്ല. അദ്ദേഹം എങ്ങനെയാണ് എൻ സി പിയുടെ പ്രതിനിധിയായി പങ്കെടുക്കുന്നത്? ഞാൻ എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോഴേ എൻ വൈ സിയുടെ സംസ്ഥാന കമ്മിറ്റിയെ അഖിലേന്ത്യാ കമ്മിറ്റി പിരിച്ചു വിട്ടു. പിന്നെ ഏത് പ്രാതിനിധ്യമാണ് അദ്ദേഹത്തിന് എൻ സി പി എന്ന് പറയാനുള്ളത്? അത് നിങ്ങളെ പരിശോധിക്കേണ്ടത്. എൻ സി പിയുടെ പ്രതിനിധിയായി കൂടെ പങ്കെടുക്കുന്നവർക്ക് എൻ സി പി ഉണ്ടാവും എന്നുള്ളത്. ഞാൻ എൻ സി പിയുടെ കെ മുരളീധരൻ പ്രസിഡന്റായ മുതൽക്ക് സ്ഥിരമായിക്കൊണ്ട് ഇങ്ങോട്ട് ഇതുവരെ ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഇദ്ദേഹം പറഞ്ഞല്ലോ ഒറ്റ യോഗവും വിളിച്ചു വിട്ടിട്ടില്ലാന്ന്. ആരാ പറഞ്ഞ ഒറ്റ യോഗം വിളിച്ചിട്ടില്ലാന്ന്? പീതാ പരമാർശ പ്രസിഡന്റായതിനു ശേഷം മെയ് മാസം കഴിഞ്ഞ രണ്ടാം തീയതി സംസ്ഥാന ഭാരവാഹി യോഗം വിളിച്ചു. രണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം വിളിച്ചു. പിന്നെ ഇദ്ദേഹം അറിയാത്ത കാര്യമാണ് പറയുന്നത്? അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അദ്ദേഹം പാർട്ടിക്ക് അകത്ത് കാര്യങ്ങൾ അറിയുന്ന ആളല്ലല്ലോ. അദ്ദേഹം എൻ വൈ സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ കമ്മിറ്റി തന്നെ ഇപ്പോഴില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നത്? തോമസ് ചാണ്ടിക്കെതിരെ ഒരു അക്ഷരം സംസാരിച്ചാൽ എൻ സി പിയിൽ ആർക്കും സ്ഥാനമില്ല. ഈ രീതിയിലല്ലേ ശ്രീ ആലിക്കോയ കാര്യങ്ങൾ പോകുന്നത്? നേരത്തെ മുജീബ് റഹ്മാനെതിരെ നടപടി ഉണ്ടായി. ഇങ്ങനെ അല്ലല്ല, ഇപ്പോൾ സാംജി പഴയപറമ്പിൽ ഈ പാർട്ടിയിലേ ഇല്ല. ആലിക്കോയ അങ്ങനെ പറയരുത്, കേൾക്കുന്നില്ല. കാരണം എൻ സി പി 17 വർഷമായിട്ട് എൻ സി പി പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. കാരണം എന്നെ യൂത്തിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് മാറ്റിയെങ്കിലും ഞാൻ എൻ സി പി കാരൻ തന്നെയാണ്. എൻ സി പിയുടെ ഭാരവാഹിത്വമുള്ള ആളാണ്. പ്രവർത്തകൻ മാത്രമല്ല, ഭാരവാഹി അല്ലല്ലോ. ഞാൻ 17 വർഷമായിട്ട് എൻ സി പി പ്രവർത്തിക്കുന്ന ആളാണ്. കാരണം എന്റെ എൻ സി പിയിൽ എന്റെ അത്രയും ഒരു പക്ഷേ ആലിക്കോയ കാണാനില്ല. പക്ഷേ നിങ്ങൾക്ക് പാർട്ടിയുടെ അതുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് ഞാൻ എൻ സി പി അറിയാതെയാണെന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ യോഗം തന്നെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത്? എൻ സി പി നിങ്ങൾ ആര് പറഞ്ഞ യോഗം വിളിച്ചത്? നിങ്ങൾ പീതാ പരമാർശവുമായിട്ട് ബന്ധപ്പെടി. അദ്ദേഹം വിളിച്ച യോഗം ഞങ്ങൾ പങ്കെടുത്ത യോഗമല്ലേ? പിന്നെ ഇല്ലാന്ന് പറയുന്നത് എങ്ങനെയാ? അറിയാത്ത കാര്യം പറയരുത്. ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ. അങ്ങനെ പങ്കെടുത്ത അങ്ങനെ ഇല്ല. ഇതിങ്ങനെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല. മറ്റേ കാര്യം ശ്രീ ബി കെ വിനോദ്, നിയമലംഘനം ഞാൻ ഇടപെടുകയാണ്. ശ്രീ ബി കെ വിനോദ്, നിയമലംഘനങ്ങളെല്ലാം ഞാൻ ഇടപെടുകയാണ്. ശ്രീ ആലിക്കോയ താങ്കളിലേക്ക് വരാം. ശ്രീ ബി കെ വിനോദ്, നിയമലംഘനങ്ങളെല്ലാം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണെന്ന നിലപാടിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹം ഈ പ്രസ്താവന എന്തായാലും തിരുത്തിയിട്ടില്ല. ഇത് ഖണ്ഡിക്കുവാനുള്ള എന്ത് വസ്തുതകളാണ് ഉള്ളത്? ഈ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണോ തോമസ് ചാണ്ടി നടത്തിയിരിക്കുന്ന നിയമലംഘനങ്ങൾ എല്ലാം ഉണ്ടായിരിക്കുന്നത്? മഞ്ജുഷ്, ഞാൻ പറയട്ടെ. അതായത് പിന്നെ ഞാൻ പരാതി കൊടുത്തത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. എന്തായാലും ഞാൻ പരാതി കൊടുത്തത് ഏപ്രിൽ മാസമാണ് ഞാൻ പരാതി കൊടുത്തത്. ആ സമയം മുതൽ മെയ് മാസമാണ് ഞാൻ പരാതി കൊടുത്തത്. അതിനുശേഷം ഇങ്ങോട്ട് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയേ. ഇത്രയും വലിയ കാര്യമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അവിടെ ആദ്യം പഞ്ചായത്ത് പ്രസിഡൻ്റ് കൊണ്ടൊരു ലെറ്റർ കൊടുക്കുകയാണ്. അതായത് മാർത്താണ്ഡം കായലിലേക്ക് ഒരു ജങ്കാറിൽ തുടർച്ചയായിട്ട് മണ്ണടിച്ചു കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഇത് അന്വേഷിക്കണമെന്നും പറഞ്ഞ് ഞാൻ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ലെറ്റർ കൊണ്ട് കൊടുക്കുകയുണ്ടായത്. അപ്പോൾ അവരത് അന്വേഷിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ്, അതങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിന് പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ ഫലമായിട്ട് ആ പരാതി അന്വേഷിക്കണമെന്നും പറഞ്ഞ് തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് കൊടുക്കുന്നു, കളക്ടർ തഹസിൽദാർ കൊടുക്കുന്നു, തഹസിൽദാർ വില്ലേജ് ഓഫീസർ കൊടുക്കുന്നു, വില്ലേജ് ഓഫീസർ അദ്ദേഹത്തിന് 27-ാം തീയതി സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നു.
ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും പഴയ സർക്കാരിൻ്റെ പേരും പറഞ്ഞ് ഇവർക്ക് തർക്കിക്കുന്നതെന്തിനാ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പരാതിക്കകത്ത് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കൈനഗിരി പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്ത ലെറ്ററിനകത്ത് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൈനഗിരി പഞ്ചായത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഇത് മകൻ തോമസ് ചാണ്ടിയുടെയും അദ്ദേഹത്തിൻ്റെ മകൻ ടോബി ചാണ്ടിയുടെയും പേരിലാണ് സ്ഥലമെന്നും അതിനിടയിലൂടെ ഒരു മധ്യത്തിലൂടെ ഒരു വഴി പോകുന്നുണ്ടെന്നും 1.5 മീറ്റർ വീതിയിലുള്ള വഴിയാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് മുഴുവൻ പോകുന്നതെന്നും സർക്കാർ വക പുറമ്പോക്ക് ഇതിനുള്ളിൽ കിടപ്പുണ്ടെന്നും ഇതിനൊക്കെ വളരെ വ്യക്തമായി